മനനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ നല്ല മഴയാണ്. ഏവരും ശ്രദ്ധിച്ച് മഴയുടെ ഒരു താളശബ്ദം കേൾക്കാം. എന്തായാലും വിഷയത്തിലേക്ക് വരാം. നമ്മൾ ഈ ആഴ്ചയും കോവിഡ് രോഗത്തിന്റെയും യുദ്ധഭീഷണിയുടെയും നിഴലിൽ തന്നെയാണ്. കോവിഡ് നമ്മെ വല്ലാതെ സ്നേഹിക്കുന്നു, ക്രൂരമായി സ്നേഹിക്കുന്നു എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ വല്ലാതെ പുറത്തേക്കിറങ്ങി ആൾക്കൂട്ടമായി സാമൂഹിക അകലം പാലിക്കാതായി, മുഖാവരണം ധരിക്കാതായി, രോഗികളുടെ എണ്ണം പടർന്ന് പന്തലിക്കുന്ന നിലയിലേക്ക് വികസിക്കുന്നു, 200-ലേക്ക് കുതിക്കുകയാണ് എന്ന് തോന്നുന്നു. പക്ഷേ ഇതിനിടയിൽ സംഭവിച്ചത് ഇതൊന്നും നമ്മളെ ബാധിക്കുന്നതല്ല എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ സജീവമായിട്ടുണ്ടോ എന്ന് സംശയിക്കണം. ഒന്ന്, നാം രോഗത്തെ വൈറസിനെ ഭയക്കുന്നില്ല. രണ്ട്, രോഗബാധിതരായി കിടപ്പിലാകുന്നതും മരിക്കുന്നതുമൊക്കെ മറ്റുള്ളവരാണ് എന്നൊരു തോന്നൽ. ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ള തോന്നൽ വ്യക്തികൾക്ക് മാത്രമല്ല പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്, ഭരണകൂടത്തിനുമുണ്ട്, ആരോഗ്യ പ്രവർത്തകർക്കുമുണ്ട് എന്ന് തോന്നും ഇപ്പോഴുള്ള ഓരോ റിപ്പോർട്ടുകളും കേൾക്കുമ്പോൾ. പ്രവാസികളായ മലയാളികൾ തിരിച്ചു വരുമ്പോൾ പഴയ പോലെ ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ, ജാഗ്രതകൾ പല മേഖലകളിലും നഷ്ടപ്പെട്ടു എന്ന് തോന്നും. വന്നവർ വിമാനത്താവളത്തിൽ, റെയിൽവേ സ്റ്റേഷനുകളിൽ അനാഥമാകുന്നു എന്നൊരവസ്ഥ. അവർക്ക് ഭക്ഷണവും ക്വാറന്റൈൻ സൗകര്യവും പരതി നടക്കുന്ന ഒരവസ്ഥ, കാത്തിരിക്കുന്ന അവസ്ഥ, ഭക്ഷണവും വെള്ളവും കിട്ടാതിരിക്കുന്ന ഒരവസ്ഥ, മുറിവുറപ്പുകൾ ഏറെയാണ്. അതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ, ഇരകളുടെ വാദങ്ങൾ നമുക്ക് കേൾക്കാം. സംഭവിക്കുന്നത് എന്താണ് എന്നുള്ളത് നമ്മൾ വിലയിരുത്തുമ്പോൾ സ്വാമി നിർമ്മലാനന്ദഗിരി മഹാരാജിന്റെ ഒരു ചിന്ത, ഒരു പഠനം, ഒരു നിരീക്ഷണം ആണ് ഇപ്പോൾ മനനം ചെയ്യാൻ തോന്നുന്നത്. അത് കർമ്മ കലാപങ്ങളെക്കുറിച്ച്, കർമ്മ അകർമ്മങ്ങളെക്കുറിച്ച്, പ്രവൃത്തി നിവൃത്തികളെക്കുറിച്ചുള്ള ഭാരതീയമായ സങ്കല്പമാണ്. അത് നമ്മുടെ ഗുണപ്രവൃത്തി, ഗുണപ്രകൃതി, ഗുണരസം എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ദാർശനികമായ അനുഭവമാണ്. എന്തുകൊണ്ടാണ് കോവിഡ് രോഗികൾ വ്യാപകമായി ഉണ്ടാകുമ്പോഴും നേരത്തെ നാം കാണിച്ചിരുന്ന ജാഗ്രതയിൽ അയവുണ്ടായത്? ഭരണകൂടം പ്രോട്ടോക്കോൾ അനുസരിച്ച് പുതിയ അയവുകൾ വരുത്തുന്നു. അൺലോക്കിന്റെ രണ്ടാം ഘട്ടം വരുമ്പോൾ സർവതന്ത്ര സ്വതന്ത്രരാണ് എന്നുള്ളൊരു ബോധം ഏവരിലും ഉണ്ടാക്കുന്നു. ആ ബോധം കോവിഡ് ഭീഷണി നേരിടുന്ന പ്രവാസി മലയാളികളും നാട്ടുകാരുമായവരും അതിനെങ്ങനെയാണ് സ്വീകരിക്കുന്നത്? അതിനുവേണ്ടിയുള്ള സാമൂഹ്യ പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും എങ്ങനെയാണ് അതിനെ സമീപിക്കുന്നത് എന്നുള്ളതിനെ തുലനം ചെയ്യുമ്പോഴാണ് സ്വാമിജിയുടെ ആ പഠനം
ശ്രദ്ധേയമാകുന്നത്. നേരത്തെ അതിജാഗ്രതയോടെ ഊണും ഉറക്കവുമില്ലാതെ രാവും പകലുമില്ലാതെ അക്ഷീണം പ്രവർത്തിച്ചിരുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് ഇപ്പോൾ മടുപ്പാണ്, ആലസ്യമാണ്, വിരക്തിയാണ് എന്നൊക്കെയാണ് മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ക്വാറന്റൈനിൽ ഹൗസ് ക്വാറന്റൈനിൽ കഴിയുന്ന നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ വേവലാതികൾ കേൾക്കുമ്പോൾ അവരുടെ അനുഭവങ്ങൾ പങ്കിടുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നു. അതായത് സേവനം എന്നുള്ളത് സ്വതസിദ്ധമായ ഒരു വ്യക്തിയുടെ വാസനയിൽ ചേർന്നുകൊണ്ടുള്ള, ഗുണത്തിൽ ചേർന്നുകൊണ്ടുള്ള, ഗുണപ്രകൃതിയിൽ ചേർന്നുകൊണ്ടുള്ള ഒരു കർമ്മമായി മാറാതിരിക്കുക. അത് കേവലം ജോലിയായി മാറുക, നിത്യനിരന്തരമായി ഒരേ കർമ്മം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന, അക്ഷീണം പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുതരം മടുപ്പ് ഉളവാകുക. അതിന്റെ ഭാഗമായി ശ്രദ്ധ വേണ്ടുന്ന രോഗികളിൽ ശ്രദ്ധ ഇല്ലാതാവുക, അവരിൽ നിന്ന് പരാതി ഉണ്ടാവുക എന്നുള്ളത് ഒരു വർത്തമാന സംഭവമായി മാറിയിരിക്കുന്നു. അവിടെയാണ് വ്യക്തിയുടെ സ്വയസിദ്ധമായ, സ്വതസിദ്ധമായ ഗുണപ്രകൃതികളെ കുറിച്ചുള്ള പഠനം വളരെ പ്രസക്തമാകുന്നത്. സാത്വിക രാജസ താമസ ഗുണങ്ങളെ കുറിച്ചുള്ള ഒരു പഠനം നമ്മുടെ കർമ്മത്തെ, കർമ്മനിരതയെ അത് എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ള ഒരു പഠനം, ഒരു ദർശനം. ഒരു പ്രവൃത്തിയിൽ നമ്മൾ സമയബോധമില്ലാതെ ഉൾപ്പെടുന്നുവെങ്കിൽ, സമയബോധമില്ലാതെ അത് ചെയ്തു തീർക്കുന്നതിൽ നാം മുഴുകുന്നുണ്ടെങ്കിൽ, ഏകാഗ്രതയോടുകൂടി മുഴുകുന്നുണ്ടെങ്കിൽ, അത് തീർന്നാൽ നാം ആനന്ദം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അത് ഗുണവുമായി ബന്ധപ്പെട്ടതാണ്. സാത്വിക ഗുണവും രാജസ ഗുണവും ചേർന്നുകൊണ്ടുള്ള ഒരു കർമ്മ പദ്ധതിയാണ്. സാത്വികം ജ്ഞാനമാണ്, അറിവാണ്, വെളിച്ചമാണ്, ശാന്തിയാണ്. അതേസമയം രജോ ഗുണം വീര്യമാണ്, ഊർജസ്വലമാണ്. അത് കർമ്മതലത്തിലേക്ക് നമ്മെ നയിക്കുന്നു. തമോ ഗുണം എന്ന് പറയുമ്പോൾ അത് ആലസ്യം ആണ്, മൂഢമാണ്, മടുപ്പാണ് എന്നുള്ള ഒരു തലത്തിലേക്ക് അത് വികസിക്കും. പറഞ്ഞു വരുന്നത് അധികാരിയെ കുറിച്ചുള്ള ഒരു നിരീക്ഷണമാണ്. രോഗികളെ ചികിത്സിക്കുക, രോഗികളെ പരിചരിക്കുക, സേവിക്കുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ സാത്വികവും താമസവും ചേർന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായി അത് വികസിക്കുമ്പോൾ, ആ പരിചാരിക അല്ലെങ്കിൽ ആ വൈദ്യൻ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ട്. അത് വ്യക്തിനിഷ്ഠമാണ്. അത് അക്ഷരാർത്ഥത്തിൽ സേവനമാണ്, പരിചരണമാണ്. അതേസമയം അതൊരു തൊഴിൽ മാത്രമായി, വേതനത്തിന് വേണ്ടിയുള്ള, ശമ്പളത്തിന് വേണ്ടിയുള്ള ഒരു ഡ്യൂട്ടി മാത്രമായി അത് സ്വീകരിക്കപ്പെടുമ്പോൾ, നിത്യനിരന്തരമായി ഒരേ ജോലി തന്നെ ചെയ്യുന്നതിന്റെ ഒരു മടുപ്പ്, ഒരു ആലസ്യം ഒക്കെ ഉണ്ടാകും. അതാണോ ഇന്ന് രോഗപ്രതിരോധ പ്രവർത്തനത്തിൽ പഴയ ജാഗ്രത നമുക്ക് നഷ്ടമായതിന്റെ ഒരു രഹസ്യം എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലെ തന്നെയാണ് യുദ്ധം. ചൈനയും ഇന്ത്യയും
തമ്മിൽ, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ, നേപ്പാളും ഇന്ത്യയും തമ്മിൽ അതിർത്തികളിൽ സംഘർഷം രൂപപ്പെട്ടു വന്നിരിക്കുന്നു. അപ്പോഴും യോദ്ധാക്കളുടെ ഒരു നിര രണ്ട് തരത്തിലും രൂപപ്പെട്ടു വരുന്നുണ്ട്. ഒരു യോദ്ധാവ് എന്നുള്ളത് അവന്റെ രജോ ഗുണം, രജോ പ്രകൃതി ഉണർന്നു വരാതെ, അവനിൽ വീര്യമുണർന്നു വരാതെ ഒരു യോദ്ധാവ് ഉണ്ടാവില്ല. ആ പ്രവർത്തനത്തിൽ, ആ കർമ്മത്തിൽ അവൻ സജീവമാകുന്ന സമയത്ത് അത് ഏകാഗ്രതയോടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ, അതിന്റെ ഒരു ആനന്ദം അനുഭവിക്കാൻ, മരിച്ചാൽ തന്നെയും ഒരു വീര്യമൃത്യുവാണ് എന്നുള്ള ഒരു അഭിമാന തലത്തിലേക്ക് ഒരു യോദ്ധാവ് ഉണരണമെങ്കിൽ അവനിൽ രജോ ഗുണം ഉണർന്നിരിക്കണം. അത് രജോ ഗുണമുള്ള വ്യക്തി യോദ്ധാവാകുക എന്ന് പറയുന്നതിന്റെ ഒരു തലമാണ്. മറിച്ച് അത് ഒരു കൂലിക്ക് വേണ്ടി, വേതനത്തിന് വേണ്ടി, ഡ്യൂട്ടി എന്ന നിലയിൽ അത് ചെയ്യപ്പെടുമ്പോൾ യുദ്ധത്തിന്റെ ജയപരാജയങ്ങളും രാജ്യരക്ഷയുടെ ഒരു ജയപരാജയങ്ങളും രാജ്യാഭിമാനത്തിന്റെ, ദേശീയാഭിമാനത്തിന്റെ അവകാശവാദങ്ങളും ഒക്കെ അമ്പേ വിവാദമാകുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വരും. ഇത്തരമൊരു സാഹചര്യത്തിൽ വ്യക്തികളെ തിരഞ്ഞെടുക്കുമ്പോൾ അത് യോദ്ധാവായാലും ആരോഗ്യ പ്രവർത്തകനായാലും അവന്റെ ഗുണം നോക്കി, ഗുണപ്രകൃതികൾ നോക്കി മുന്നോട്ട് വരാൻ കഴിയാത്ത സാഹചര്യത്തോളം അത്തരം ഒരു ഒരു സാമൂഹ്യ തലം രൂപപ്പെട്ടു വരികയാണെങ്കിൽ ജയപരാജയങ്ങളും വാദപ്രതിവാദങ്ങളും ഉണരുക തന്നെ ചെയ്യും എന്നുള്ളത് ഒരു പാഠമാണ്, പൂർവിക പാഠമാണ്, പൂർവിക ജ്ഞാനമാണ്.